ಕಿಟೆಕ್ಸ್ ಫ್ಲವರ್ಸ್ ಟಿವಿ ಅವಾರ್ಡ್ಸ್. ಕಿಟೆಕ್ಸ್ ಫ್ಲವರ್ಸ್ ಟಿವಿ ಅವಾರ್ಡ್ಸ್. ಎಲ್ಲರೂ ಹುಷಾರಾಯಿಟ್ಟಿರಿಕಲ್ಲೇ, ഒരു ചെറിയ ക്ഷീണം തോന്നുന്നുണ്ടോ? നമ്മുടെ മൂസക്കായും പാത്തുവാണ് നിങ്ങളെ കാണാൻ വരുന്നത്. അവർക്കൊരു ഉഷാറായിട്ടൊരു കൈയ്യടി കൊടുത്തേ. കിറ്റെക്സ് ഫ്ലവേഴ്സ് ടിവി അവാർഡ്സ്. സമകാലിക സംഭവങ്ങളിൽ നർമ്മം ചാലിച്ച് പ്രേക്ഷക ഹൃദയങ്ങളിൽ കയറിക്കൂടിയ ഹാസ്യ പരമ്പര എം ഐ ടി മൂസ 200+ അധ്യായങ്ങളിലൂടെ ചിരിയും ചിന്തയും നിറച്ച് എം ഐ ടി മൂസ കോഴിക്കോടൻ സംസാര ശൈലി കൊണ്ടും ജനശ്രദ്ധ നേടി. മീഡിയ വണ്ണിലെ ജനപ്രിയ പരിപാടിയായ എം ഐ ടി മൂസ ടീമിനെ കലാസംഗമത്തിന്റെ കുട്ടിക്കലാശവേദിയായ കിറ്റെക്സ് ഫ്ലവേഴ്സ് ടിവി അവാർഡ്സിന്റെ പുരസ്കാര പുണ്യ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കിറ്റെക്സ് ഫ്ലവേഴ്സ് ടിവി അവാർഡ്സ്. അമിനത്താത്തന്റെ പൊന്നുമോളാണ് മോള്, കണ്ണാൻ ചേലുള്ള പെണ്ണാണ് പെണ്ണ്, ബാപ്പാന്റെ പൊന്നരമോളാണ് മോള്, കണ്ണാൻ ചേലുള്ള പെണ്ണാണ്. അല്ലാതെ ആരാണ് അമിൻതാത്തന്റെ ഒരു പൊന്നുമോള്? അത് മീമാങ്ങ വരെ നമ്മൾ അമിൻതാത്തന്റെ മോളെ. നിങ്ങൾ ഇങ്ങനെയാണ് ഓരോരോ പാട്ടും പാടി ഓരോരോ പെണ്ണുങ്ങളെ വലയിലാക്കണേ. അവസാന പെണ്ണുങ്ങൾ വലയിലായിട്ട് മീനിട്ട് പൈസയും തരൂല. പത്തു ഈ സംഗീതം എന്ന് പറഞ്ഞാലുണ്ടല്ലോ പത്തു, അത് നമ്മൾ ഉള്ളിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന, അതറിയാണ്ട് പാടിപ്പോവും. ആ നിങ്ങൾ ഇങ്ങനെ പാട്ടും പാടി ഇവിടെ കുത്തിരുന്നോളി. അല്ലാണ്ട് എന്താക്കാനന്ന്? ഹർത്താലല്ലേ, പുറത്തു പോകാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു വണ്ടി ഓടുന്നുണ്ട് പുറത്ത്. പത്തു ഈ ഹർത്താൽ എന്ന് പറഞ്ഞാണ്ടല്ലോ പത്തു, ജനദ്രോഹമാണ് ജനദ്രോഹം. ഈ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ എത്രാമത്തെ ഹർത്താൽ എന്ന് പറയുന്നത്? 11-ാമത്തെ ഹർത്താലാണ്. ഞമ്മക്ക് ഹർത്താലിൽ നിന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസം. നിങ്ങളൊക്കെ ഒന്ന് പുരയിൽ നേരെ ചൊവ്വ കാണാൻ കിട്ടണേ ഈ ഹർത്താലിന്റെ എന്നല്ലേ. തലേന്ന് മീനും കോയും ബീഫും ഒക്കെ വാങ്ങി പിറ്റേന്ന് അതൊക്കെ നമ്മക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തിന്നൂടെ. ഇക്ക് പെരുന്നാളിനെ കാളും ഇഷ്ടം ഈ അടുക്കടുക്ക് വരുന്ന ഹർത്താലാ. നല്ലൊരു മനസ്സിനെയാണ് പത്തുണ്ട്. എടി ഈ ഹർത്താലിന്റെ അന്ന് നമ്മളെ സാമ്പത്തിക വിപണിയിൽ ഉണ്ടാവുന്ന നഷ്ടത്തിലെന്നറിയാം? എടാ ചന്തയില് മാർക്കറ്റില് എന്തെങ്കിലും കച്ചവടം നടക്കുന്നുണ്ടോ? അപ്പൊ നമ്മളന്നു മീൻ കച്ചവടത്തിന് പോയിട്ടില്ല, എത്ര പൈസ നമുക്ക് നഷ്ടോ? കൊഞ്ച മൂസക്കായി, നിങ്ങൾ എന്നും ഈ മീൻ കച്ചവടത്തിന് തന്നെയല്ലേ പോണത്? ഒരു ദിവസെങ്കിലും മീൻ നാട്ടില്ലാണ്ട് നിങ്ങൾക്ക് ഒന്ന് പൊരേ കുത്തിരുന്നൂടെ? ഇവിടെ കുത്തിരുന്നിട്ട് എന്താണ് പത്തു? അന്റെ ഈ വളിഞ്ഞ മോന്ത കാണാനോ? ഞാനൊന്ന് പുറത്തൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വരാം. പുറത്തേക്ക് പോയാൽ നിങ്ങൾക്ക് അറിയാലോ ഇന്ന് ആരുടെ ഹർത്താലിന്ന്. നിങ്ങൾ ഹർത്താലും പിന്നെ എന്റെ വളിഞ്ഞ മോന്ത പോലും കാണാൻ നിങ്ങൾ ഉണ്ടാവില്ല. അത് ആലോചിക്കുമ്പോഴാണ് പെരെ കുത്തിരിക്കാൻ തോന്നുന്നത്. പക്ഷെ ഇരുന്നിട്ട് മക്കളില്ലാത്തോണ്ട് പാത്തു ഒരു സുഖമില്ല. മക്കൾ നല്ലതായിരിക്കും, എനിക്ക് പോയതല്ലേ. അപ്പോഴത്തേക്കല്ലേ ഹർത്താൽ വന്നേ? ഇനിപ്പോലും നാളെ വരട്ടെ. മക്കള് വീട്ടിലുണ്ടാകുമ്പോഴേ ഒരു ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉള്ളേ. അന്റെ ഈ ഒച്ച കേട്ടിട്ട് മടുത്തിക്കണ മനസ്സിന്. ദാ മുസക്കായി മാണ്ടേ, എപ്പോഴും ഉണ്ട് ഇങ്ങക്ക് നമ്മളൊരു കളിയാക്കലേ. നമ്മളല്ലേ പാത്തു, എന്റെ കുയിലും കൊണ്ട് പറഞ്ഞോടു. നമ്മക്ക് നിങ്ങളോടൊന്ന് മനസ്സ് തുറക്കണം, മനസ്സ് തുറക്കണം. നാ വായിലോട്ട് ചരിക്കള്. മാണ്ടേ മുസക്കായി, വയസ്സാം കാലത്ത് മൂപ്പര് ഓരോരെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ആർക്കണ്ടി വയസ്സായത് ഇങ്ങനെ? ഞമ്മക്കോ എടി 21-ാം വയസ്സിൽ കല്യാണം കഴിച്ചോണ്ട് ഞമ്മക്ക് വലിയ 2 കുട്ടികളുണ്ടായി പോയി. അതുകൊണ്ട് ഞമ്മൾ അങ്ങോട്ട് വയസ്സനാവുക. ഇങ്ങോട്ട് നോക്ക് പത്തോ, ഡൈ ചെയ്ത് നടന്നാണ്ടല്ലോ അന്റെ മൂസക്കായിനെ പിടിച്ചാ കിട്ടൂല മോളെ. കേട്ടോ, ഓ നമ്മള് റസിയന്റെ ചുരിദാർ ഇട്ടൊന്ന് ഇറങ്ങിയാണ്ടല്ലോ നല്ല ചെത്ത് ചെക്കന്മാരെ നമ്മക്കും കിട്ടൂ. ആ കിട്ടൂ, ചെക്കന്മാരെ കിട്ടു. എന്നിട്ട് ഈ ഒന്ന് തൊള്ളർന്നാ ഒരുവിടെ കൊണ്ടാക്കുകയും ചെയ്യും. എന്റെ കൈമേൽ നീ പൈസ തരും, നിങ്ങള് വെച്ചോളി എന്ന് പറഞ്ഞു. പ്രായണല്ലേ കരുതി വെച്ചോ ഈ വാടാപുരയിലെ നടന്നു പോയിക്കോട്ടെ. നമ്മളെ റസാക്കിന്റെ മോള് കണ്ടല്ലോ ഒരു ചങ്ങാരി കൂടെ പോയത്, ഓൻ 5 ചെലവുണ്ടായില്ല. അതല്ലേ, ഓൾ ഇഞ്ച മോളാണ്, ഓൾ അങ്ങനെ ഒന്നും പോവില്ല. എന്നിട്ട് ഇഞ്ചിന്റെ കൂടെ പോന്നതോ? അന്ന് എന്തൊക്കെ അങ്ങോട്ട് സംഭവിച്ചു പോയി അത്ര തന്നെ. അതന്നെ ഞാൻ പറഞ്ഞേ, മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കൂല. ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ ഡിസൈൻ പിടിക്ക. ഓള് +2 പഠിക്കണല്ലോള്ളൂ, സമയം എത്ര ഉണ്ട്? ഞാൻ പേപ്പറും കിടക്ക്, പേപ്പർ വായിക്കട്ടെ. പേപ്പർ അല്ലേ കിടക്കണേ, ഇനി തരത്തിങ്ങളെ കൈ കൊണ്ട് തരണോ നമ്മള്? ഇതാ ഒറക്ക വായിക്ക്, ഞമ്മളെ വായനയും കൂടി ഇല്ലാട്ട് കയ്യേട്ടെ. അല്ലാണ്ട് ഈ ഒറ്റക്ക് പത്രം വായിച്ചിട്ട് നമ്മൾ ഇതുവരെ കണ്ടില്ല. ഇങ്ങോട്ടോക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി റിയാലിറ്റി ഷോ തുടങ്ങണെന്ന്.
ഏത് ചാനലില്ലേ? ഫ്ലവേഴ്സ് ചാനലില്ലേ? ആ പുതിയ ചാനലിലോ? ആടി, ഏതു നേരം ഇങ്ങനെ തുള്ളി കളിക്കുന്ന ഒരാളില്ലേ, ഈ റബ്ബർ പാല് കുടിച്ച മാതിരി? ശ്രീകണ്ഠൻ നായരെ ചാനലില്. എനിക്കെന്തോ അറിയില്ല പാത്തു, എനിക്ക് ഈ ഫ്ലാറ്റിനോട് വലിയൊരു താല്പര്യമില്ല. ഈ ഫ്ലാറ്റിലാകുമ്പോ എമ്പക്കൊന്ന് കുൽക്കുഞ്ഞ് തുപ്പാനുള്ള ഒരു സ്ഥലം, ഒരു മുറ്റല്ലല്ലോ. എനിക്ക് അടിച്ചൊരു മുട്ടുണ്ടാവും. മൂസക്കായി, നമ്മൾ എന്തിനാ കൊൽക്കുഞ്ഞ് തുപ്പാനൊക്കെ നിക്കണത്? നമ്മക്ക് ഈ ഫ്ലാറ്റ് മറിച്ചു വിറ്റൂടെ? മറിച്ചു വിറ്റ് കിട്ടണ പൈസയെ കൊണ്ട് നമുക്ക് റസിയന്റെ കല്യാണം നടത്താം. ചെറിയൊരു പൊര വാങ്ങ, ബാക്കിയുള്ള പൈസ നമുക്ക് ബാങ്കിലൂടാ. എങ്ങനെയുണ്ട് ഐഡിയ? അത് ഗംഭീര ഐഡിയ. നമുക്ക് എന്താണെങ്കിലും ഈ റിയാലിറ്റി ഷോയില് പങ്കെടുക്കണോ? നിങ്ങൾ ബാക്കിയുള്ള നിബന്ധനകളൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് വായിക്കി. ഇതിൽ പങ്കെടുക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ സംഗീത ബോധമുള്ളവരായിരിക്കണം. ആ ബോധമ്പക്കുണ്ടോ പാത്തു? പിന്നല്ലാണ്ട് നിങ്ങളല്ലേ നേരത്തെ പാട്ട് പാടിയത്? പാട്ട് പാടാൻ അറിയണേനാണ് സംഗീത ബോധം എന്നൊക്കെ ഓല് പറയണത്. ആണോ? നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന സംഗതികളൊക്കെ ഇട്ടാട്ട് പാടിയാ മതി, താളൊന്നും നോക്കണ്ട. നമ്മൾ പാടും, ഒന്നൊന്നല്ല എത്ര പാട്ട് വേണമെങ്കിലും നമ്മള് പാടും. എന്നാലിപ്പോ ആട് ചെല്ലുമ്പോ നമ്മളോട് ഒരു പാട്ട് പാടണമെന്ന് പറയാ. നിങ്ങൾ ഏത് പാട്ട് പാടൂ? നമ്മള് അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ഓ, ഈ മീൻ പാട്ടല്ലാണ്ട് വേറൊരു പാട്ട് പാടി. അതെ, മീൻ പാട്ട് പാടാൻ പാടില്ല. അയിലയും കരിമീനും ഒന്നും മാണ്ട, നിങ്ങൾ ഒരു മീൻകാരനാന്നുള്ള കാര്യം ഓൾക്ക് അറിഞ്ഞൂടെ? അതുകൊണ്ട് നമ്മൾ വേറെ പാട്ട് പാടണോ? വേറെ ആണെങ്കില് പുത്തം വലക്കാരേ, പുത്തം വലക്കാരേ, ഒരക്കാട്ട് കടപ്പുറത്ത് ചാകര ചാകര ചാകര. മതി മതി, നിങ്ങൾ ഈ ചാകരപ്പാട്ടി, ഇതില് മീനുണ്ട്. ഓ, അതില് മീനുണ്ട് അല്ലേ? ചാകരയില് പിന്നെ മീനല്ലേ. ഇനി നിങ്ങളോട് പറയാണ് ഓല ഒരു സങ്കടപ്പാട്ട് പാടാൻ. നിങ്ങൾ ഏതാ പാടിയ? സങ്കടമാണോ? ആ, നല്ല സങ്കടത്തിൽ ഒരു പാട്ട് പാടി. കണ്ടിട്ട് അറബി കടലേ, അറബി കടലേ, ചോദി ചോട്ടേ നിങ്ങ അറബി കടയിലെ രാജകുമാരി, സ്വകമായി വായും. എനിക്ക് ഇത്ര സങ്കടം വന്നു എന്റെ പാട്ടിട്ടിട്ട്. മീനുണ്ട്. ഇതിലേടെയാണ് പാത്തു മീന്? അറബിക്കടലിൽ നല്ല എങ്ങൾ പിടിച്ചുണ്ടെന്ന് വിൽക്കണ മീന് മുയ്മേ. ഇനി നല്ല ഫാസ്റ്റ് നമ്പർ പാടാ മനങ്ങൾ. ഏതാ പാടിയ? അത് അന്തിക്കടപ്പുറത്തൊരോലക്കുടയെടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല പാരുണ്ടല്ല, തെരകളല്ല, ചെമ്മാനം വായണ തൊറയരയൻ, അങ്ങേ കരയില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണ്. നിങ്ങളൊക്കെ പാട്ടി തൊറയും കടലും ചാകരയും മീനും മത്തി അല്ലാണ്ട് നിങ്ങളെ പാട്ടില് വേറെ ഇല്ല. ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു പാട്ടാട്ട് പാടും. അയില മത്തി മീനുണ്ട്, മീന് പൊരിക്കാൻ എണ്ണില്ല, മൂസക്കായിന്റെ പൈസ ഇല്ല, പള്ളേ പൈച്ചിട്ട് നിന്നു. വലിയ കുറ്റം പറഞ്ഞിട്ട് ഇതിന്റെ അകത്ത് മീനില്ല. ഈ പാടിയാല് മീനില്ലാണ്ടിക്കോ? എന്താണ്? ചെന്നൻ ചരിയ ചെന്നൻ മൺകു, ആല ചരിയ ആല മൺകു, മീൻകാരനെ ചരിയ മീൻ മൺകു. അല്ല, ഇനിയിപ്പൊ അന്നോടിപ്പൊ ഒരു സങ്കടപ്പാട്ട് പാടാൻ പറഞ്ഞ ഏതാ പാടുക? അതേ കരച്ചല പാടുണ്ട്. അല്ല പാത്തുവോ, എന്നോട് കരയാനല്ല പറഞ്ഞ, പാട്ട് പാടാനാണ്. പിന്നെ അങ്ങനെ ഉണ്ടാവൂലേ, സാജിത എടോ പോയി ഒളിച്ചു നിക്ക, അമ്പോളോട് ഒളിച്ചു നിക്കണ എന്താണ് നല്ല ചോദിക്കണേ? മതി മതി മതി, അത് മതി, ധാരാളാണ്. എനിക്കെന്താ തോന്നിയെന്നറിയോ? ചില ആടുകളെ ഈ മതിലിന്റെ മേലൊക്കെ തായോട്ട് കയറിന്റെ മേലെ തൂങ്ങിപ്പോയിട്ട് ശ്വാസം കിട്ടാണെങ്ങനെ പറഞ്ഞ മതിയാക്കി തോന്നി. അടുത്ത ഞാൻ വായിക്കാം. അടുത്തത് ഇതെന്താ പത്തു എഴുതിയത്? അതിന്റെ എന്താത്? ഡ്യുവറ്റ് പാടണം. നീ ആന്നും പാണ്ടിട്ട് പാത്തു, ഓനൊക്കെ ടി വിയിൽ പാടുന്ന ഓനൊക്കെ വലിയ കായ് കൊടുക്കേണ്ടി വരും. നമ്മൾ പാടുന്ന പാട്ട് മാത്രം പാടിയാ മതി. കൊഞ്ച മൂസക്കായി ഡ്യുവറ്റ് പാടിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുഗ്മഗാനോ? എന്ത് കാര്യം?
അതായത് ഒരാണും പെണ്ണും നിന്നിട്ട് പാടുന്ന പാട്ടി അതാണ്. അതിപ്പോ നമ്മള് പാട്ട് പാട്ടു ഇഞ്ചൊരു പാടി ഒരു പാട്ട് പറയും നമ്മളെ കുറിച്ചുള്ള പാട്ട് പാടി. ഏത്? വെളുത്ത പെണ്ണ്. അഞ്ചു വെളുത്തിട്ടാ പിന്നെ അല്ലാണ്ട് വെളുപ്പാണ് പാത്ത. അപ്പൊ വെളുത്ത പെണ്ണുങ്ങളെ പറ്റി ഞാൻ എന്ത് പാടും? നിങ്ങൾ പാടുന്നുണ്ടെങ്കിൽ പാടാ. വെളുത്ത പെണ്ണേ വെളുത്ത പെണ്ണേ മനസ്സിലെന്താണ് നിന്റെ മനസ്സിലെന്താണ്? വെളുപ്പോളം കണ്ട കിനാക്കൾ മനസ്സിലുണ്ടല്ലോ നമ്മളെ മനസ്സിലുണ്ടല്ലോ. കസർത്തുകാര കറുത്ത കണ്ണിൽ താമസമാരാണി കണ്ണിൽ താമസമാരാണി. കളിച്ചു കൊണ്ടൊരു കൺമണിയുള്ളിൽ തപസ്സിരിപ്പുണ്ട് ഉള്ളിൽ തപസ്സിരിപ്പുണ്ട്. അടുത്ത വൈക്കെന്തായിട്ടാണെന്നറിയോ? അഭിനയ നൈപുണ്യം വേണമെന്ന്. അതിന്റെ നൈപുണ്യോ? നൈപുണ്യം എന്നാലി കൈപുണ്യം പോലെ ഒരു സാധനോ? അതായത് കൈവ്, അഭിനയത്തിലുള്ള കൈവ്. ഓ, അഭിനയിക്കാനുള്ള കൈവാ? ആടിയപ്പോ നമ്മൾ ഇടങ്ങറാവുക. എന്താ പ്രശ്നം? എന്തത്തെ കാട്ടഞ്ഞായി? നമ്മൾ ഏതെങ്കിലും ഒരു സിനിമയിൽ എന്തെങ്കിലും ഒരു രംഗം നമ്മൾ കൊണ്ടാവുന്ന അഭിനയിച്ചാ മതി. സിനിമയിലതോ? ആ, അങ്ങനാണെങ്കിൽ തന്നെ നമ്മളിപ്പോ ഏതെടുക്കും? ഏതെടുക്ക? മൺചിത്രതായി. മൺചിത്രതായോ? ആ, മൺചിത്രതായി. നിങ്ങള് കോടീശ്വരനു ഞാനും ഗംഗയും. ഞാൻ കോടീശ്വരനല്ല, ഞാൻ മീൻകാരനല്ലേ. അതല്ല, സുരേഷ് ഗോപി. നമ്മൾ സുരേഷ് ഗോപിയോ? ണപ്പോ നമ്മള് സോഭനോ? സോഭനോ? ജിയോ, എന്റെ സോഭൻ ഉണങ്ങിപ്പോയി. സോഭനന്റെ പകുതി കെച്ച് മുറിച്ചാ നീ നമ്മളെ പേര് ഗംഗ എന്നിട്ടോ. നമ്മള് അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവുകയോ അന്നപ്പോ നിങ്ങൾ വന്നിട്ട് ചോദിക്കണോ ഗംഗ ഈ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കണോ? അന്നപ്പോ നമ്മൾ ഇങ്ങനെ സ്ഥലത്തേക്ക് പോകാന്നറിയാം. അപ്പൊ നിങ്ങൾ അറിയാൻ പോണ്ടാന്നറിയണോ? നമ്മൾ എത്ര നിങ്ങളോട് സമ്മതം ചോദിക്കണോ അന്നപ്പോ ഒക്കെ നിങ്ങൾ പോണ്ടാ പോണ്ടാ നിങ്ങൾ സമ്മതിക്കരുത്. നമ്മൾ പറഞ്ഞില്ലായിരുന്നോ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോകുന്നേ? പോണ്ട. എന്താ നമ്മൾ പോയാലേ? പോണ്ടാന്ന് പറഞ്ഞില്ലേ? എന്തൊക്കെ പോയാലേ? അന്നോടല്ലേ പോണ്ടാന്ന് പറഞ്ഞേ. വിടമാട്ടെ. അപ്പൊ നീ എന്നെ ഇങ്ങ നിന്നും എങ്കയും പോക വിടമാട്ടേ? അയോഗ്യനായേ, ഇന്നേക്ക് ദുർഗാഷ്ടമി, അന്ന കൊന്നി എന്റെ രക്തത്തെ കുടിച്ച് ഓങ്കാര നടനമാടുവേയും. രഘുലേട്ടാ, നമ്മൾ പറഞ്ഞേ കസാലയ്ക്ക് എടുത്ത് പൊന്തിച്ചേ സിനിമയിൽ ഓള് കട്ടിലെടുത്ത് പൊക്കണേ. നമ്മൾ അന്നപ്പോ ഒരു കസാരെങ്കിലും എടുത്ത് പൊക്കണ്ടേ? നമ്മൾ ശരിക്കും പേടിച്ചോടാണ്ട് കണ്ണും മോറും കണ്ടിട്ട്. ഇതില് നമുക്ക് നല്ല മാർക്ക് ഇട്ടോ? അല്ല, എന്റെ സുരേഷ് ഗോപി എങ്ങനെ? സത്യം പറയാൽ മൂസക്കായി ഭയങ്കര മോശം. നിങ്ങൾ ഒരുപാട് മെച്ചപ്പെടാനുണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ അഭിനയവും കുഴപ്പമില്ല. അടുത്ത എന്തേതാണെന്ന് വായിക്കേ. അടുത്തത് പഠിച്ച റബ്ബെ പാത്തു ഡാൻസ് അറിയണം പോലെ. പഴയതും പുതിയതും. ഏ, നമുക്ക് ആദ്യം പഴയത് കളിക്കാം. ആ മൊബൈൽ ഇങ്ങോട്ട് എരി, പാട്ട് കേട്ടെ. പാടില്ല പാടില്ല നമ്മേ നമ്മൾ പാടേ മാറന്നൊന്നും ചെയ്തുകൂടാ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ടി വേണ്ടോ മലാലി? ഇത് നിങ്ങൾ ഉസാറായി ചെയ്തിട്ട് നിങ്ങൾ ഒരു പഴയ മനുഷ്യനാണല്ലോ. ഇനി ഫാസ്റ്റ് നമ്പർ. നമ്മൾ പറഞ്ഞില്ലേ മീൻ പിടിക്കണ മാതിരി ഇങ്ങനെ പിടിക്കി അങ്ങനെ കുലുക്കൂടി ഇവിടെ കുലുക്കി. പാത്തോ,
നമ്മളെ കൊണ്ട് ഇതൊന്നും കൂട്ടിയാ കൂടില്ല മോളെ. ഒരു ഫ്ലാറ്റിന് വേണ്ടിട്ടല്ലേ മുസക്കായി നമ്മക്ക് അങ്ങോട്ട് കഷ്ടപ്പെട കുറച്ചായിട്ട് കുളിക്കാ പോരേ. ആയിക്കോട്ടെ. ഹലോ, ഇനി അടുത്ത നിമിത്തേനെ വായിച്ചോടി. അടുത്തത് പാത്തോ. ഹലോ, എന്തേ താണേ അവസാനം ഒരു എഴുതി എന്താണെന്നറിയോ? എന്തേതാ? 35 വയസ്സിന് തായുള്ള ദമ്പതിമാർക്ക് ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പാടുള്ളൂ. അല്ല പാത്തു, എനിക്ക് എത്ര വയസ്സായിപ്പോ? നമ്മക്ക് 33. എനിക്ക് 44. പാത്തു, ഓ കിളപ്പോലത്തെ ഒരു വയസ്സാണ് കിട്ടിയോണ്ട് നമ്മക്ക് ഇപ്പൊ ഫ്ലാറ്റ് നഷ്ടപ്പെട്ട് ഏതെങ്കിലും ചെറുപ്പക്കാരന് കൂടെ പോയാ മതിയായിരുന്നു. എന്നാ ഫ്ലാറ്റ് കിട്ടിയു, ഇനിയിപ്പൊ എന്താക്കും പാത്തു? നിങ്ങളെ 44 വയസ്സും പിടിച്ചിട്ടേ ആര് കുത്തിന്നോലെ ആർത്താലല്ലേ. എന്തൊക്കെ ഫ്ലാറ്റ് കിട്ടണ്, അത് മറിച്ച് വിക്കണ്, എന്നിട്ട് റസിയാന്റെ കല്യാണം നടത്തണ്, വേറെ ചെറിയ വീട് എടുക്കണ്, ബാക്കിയുള്ളത് ബാങ്ക് കൊണ്ടിടുന്നു. ഇത് തായെന്ന് മുകളിലേക്ക് വായിച്ചാ മതി. എന്നാ ഈ അടങ്ങറ ഒന്നും ഇല്ലേ, എല്ലാം കൂടി കുലുക്കി തക്കി ആയിപ്പോ. Tex Flowers TV Awards